ഇന്ന് നമ്മൾ 2017 റിലീസായ സൂപ്പറായ തികച്ചും വ്യത്യാസമായ ഒരു സിനിമയെ കുറിച്ചാണ് കാണാൻ പോകുന്നത്. ഏത് ലെവലിൽ വ്യത്യാസമെന്നാൽ സത്യം ചെയ്തു പറയാം, ഇതുപോലെയുള്ള ഒരു കഥയെ നിങ്ങൾ കേട്ടിരിക്കാൻ സാധ്യത ഒട്ടും തന്നെയില്ല. തുടക്കത്തിൽ തന്നെ പറയാം, ഭക്ഷണം കഴിക്കുമ്പോൾ ഈ വീഡിയോ ദയവ് ചെയ്ത് കാണരുത്. അങ്ങനെ വ്യത്യാസമായ കഥ എന്തെന്നാൽ അതിനു മുമ്പ് ഒരു ഇൻട്രൊഡക്ഷൻ തരാം. ആക്ച്വലി ഈ സിനിമയെ ഒരു ഷോർട്ട് ഫിലിം ബേസ് ചെയ്താണ് എടുത്തിരുന്നത്. ഒരു 3 നിമിഷം മാത്രമേ ഉള്ളൂ ആ ഷോർട്ട് ഫിലിം. ആ ഷോർട്ട് ഫിലിമിന്റെ സ്റ്റോറി ഈ സിനിമയിൽ തന്നെ 3.5 നിമിഷം അതുപോലെ തന്നെ ചേർത്തിരിക്കുകയാണ്. ഈ സിനിമയെ പ്രൊഡ്യൂസ് ചെയ്തതിനൊക്കെ സമ്മതിക്കണം, വേറെ ലെവലാണ് അവൻ. ശരി വരൂ, ഈ സിനിമയുടെ ഓൺലൈനർ ആൻഡ് കോൺസെപ്റ്റിന് ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ തന്നെ മതി. അത് വെച്ച് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരു പെൺകുട്ടി, നമ്മുടെ സിനിമയുടെ ഹീറോയിൻ, അവളുടെ അന്നനാളും ഇല്ലേ അത് തലകയാണ് ഉള്ളത്. അതായത് വായ ഇരിക്കേണ്ട സ്ഥലത്ത് മലദ്വാരവും മലദ്വാരം ഇരിക്കേണ്ട സ്ഥലത്ത് വാഴയും മാറ്റി വെച്ചിരിക്കും. ഇതുപോലെ ഒരു വ്യത്യാസമായ വൈകല്യം ഇവൾക്കുണ്ട്. ഇതേപോലെ ഒരുപാട് വ്യത്യാസമായി കാണാൻ ഓക്കാനം വരുത്തുന്ന വിധം ഉള്ളവരില്ലേ, അവർക്കും ഒരു ജീവിതമുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് എന്ത് എന്നാണ് ഈ സിനിമയുടെ സ്റ്റോറി, ഇൻക്ലൂഡിംഗ് ക്ലൈമാക്സോട് കൂടി ആ ഷോർട്ട് ഫിലിമും ചേർത്ത് കാണാം. ഈ സിനിമയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ ഒരു സൈക്കോയെ കാണിക്കുന്നു. കാണാൻ വളരെ വ്യത്യാസമായവനാണ്. ഒരു നഗ്നയായ മുത്തശ്ശിയോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇവൻ ഇവിടെ വന്നിരിക്കുന്നതെന്നാൽ ഇവിടെ ഒരു പെൺകുട്ടിയുണ്ട്, അവൾക്ക് 2 കണ്ണുമില്ല. പെൺകുട്ടിയെയും ഇവനെയും ഒരു റൂമിനകത്ത് അയക്കുകയാണ് ആ നഗ്നയായ മുത്തശ്ശി. ഇവനും ഒരു വ്യത്യാസമായ സൈക്കോ പോലെയാണ് തോന്നുന്നത്. ഇവൻ എന്തു ചെയ്യുന്നു, ആ പെൺകുട്ടിക്ക് 2 വൈരക്കല്ല് കൊടുക്കുന്നത് പോലെ കാണിക്കുന്നു. അവിടെ സീൻ കട്ടാകുകയാണ്. അടുത്ത സീൻ നോക്കിയാൽ ആ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ ഷോർട്ട് ഫിലിമിന്റെ 3.5 നിമിഷം അതുപോലെ തന്നെ കാണിക്കുകയാണ്. നമ്മുടെ സിനിമയുടെ ഹീറോയിൻ ഇല്ലേ, വായിരിക്കേണ്ട സ്ഥലത്ത് മലദ്വാരവും മലദ്വാരം ഇരിക്കേണ്ട സ്ഥലത്ത് വാഴയും. അവൾ എന്ത് ചെയ്യുകയാണെന്നാൽ ഒരു റെസ്റ്റോറന്റിലോട്ട് പോകുന്നു, കഴിക്കാൻ വേണ്ടിയിരിക്കുന്നു. ഒരു തടിച്ചു കൊഴുത്ത ഓർഡർ എടുക്കുന്ന സ്ത്രീ അവിടെ വരുന്നു. എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഹീറോയിന്റെ ഫേസ് കണ്ടതും അവൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്ര ചിരിയോടുകൂടി തന്നെ എന്ത് വേണമെന്ന് ചോദിക്കാൻ, ചിക്കൻ സൂപ്പ് വേണമെന്ന് ഹീറോയിൻ ചോദിക്കാൻ, അത് മെനുവിൽ ഇല്ല എന്ന് പറയാൻ, ഇല്ലെങ്കിലും സാരമില്ല ഞാൻ വെയിറ്റ് ചെയ്യാം, ഇപ്പോൾ പാചകം ചെയ്ത് കൊണ്ടുപോവാ എന്ന് പറയാൻ അവൾ പോയി പാചകം ചെയ്ത് കൊണ്ടുവരുന്നു. സൂപ്പ് കൊടുത്തിട്ട് പോകുമ്പോൾ വീണ്ടും ചിരി. ഇവൾ എങ്ങനെ ആ സൂപ്പ് കുടിക്കും എന്നത് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകുമല്ലോ, കാരണം അവളുടെ വായിൽ മലം പോകുന്ന പാട്ടുണ്ട്. സോ ഇവൾ എങ്ങനെ കുടിക്കുകയാണെന്നാൽ ഇവളുടെ ബാഗിൽ ഒരു വലിയ പൈപ്പും ഒരു ഫനലും കൊണ്ടുവന്നിരിക്കുകയാണ്. ഫുനലും പൈപ്പും കണക്ട് ചെയ്ത് ആ പൈപ്പ് പുറകിൽ കയറ്റി ഫുനലിൽ സൂപ്പ് ഒഴിച്ച് കഴിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ആ വൈട്രസ് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ബില്ല് കൊണ്ടുവന്ന് തരുമ്പോഴും ഭയങ്കര ചിരിയാണ്. ഈ വിഷയങ്ങളൊക്കെ നടക്കുന്നതിന് മുമ്പ് അവൾ എന്ത് ചെയ്തിരിക്കുമെന്നാൽ ഇൻസ്റ്റാഗ്രാമിൽ പോയി അവളുടെ ഫേസിനെ സെൽഫി എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തതും ഉടനെ അവളുടെ അക്കൗണ്ട് ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ചെയ്ത് കളയുന്നു. എന്തുകൊണ്ടെന്നാൽ പോണോഗ്രാഫി പോലും മോശമായ ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുകയാണെന്നും പറഞ്ഞു. എന്ത് തെറ്റാടാ ഞാൻ ചെയ്തത്, എനിക്ക് അന്നനാളം തലകയാണ് ഉള്ളത്, അത് ഞാൻ എന്ത് ചെയ്യും എന്ന് ഇൻസ്റ്റാഗ്രാം കസ്റ്റമർ കെയറിനെ പച്ചത്തെറി പറഞ്ഞിരിക്കും. ഇവിടെ ഈ വെയിട്രസും ഇവളെ ടോർച്ചർ ചെയ്യാൻ 2 പേർക്കും ചേർത്ത് ഒരേ കല്ലിൽ 2 മാങ്ങ എന്ന പോലെ അവൾ എന്ത് ചെയ്യുകയാണെന്നാൽ വെയിട്രസ് ഇവൾക്ക് ബില്ല് കൊടുത്തിട്ട് പോയിരിക്കും. അവൾ ബില്ലിൽ പണം വെച്ചിട്ട് കൂടെ ടിപ്സ് വയ്ക്കുന്നു. എങ്ങനെ വെക്കുകയാണെന്നാൽ ഇവളുടെ മുഖത്തിൽ നിന്നും മലം വരികയാണ്. ബില്ലിന്റെ മുകളിൽ തന്നെ മലം വിസർജിച്ച് ഇത് അവൾക്ക് ടിപ്സായി കൊടുത്ത് അതിനുശേഷം അതേ മലത്തെ ഫോട്ടോ എടുത്ത് ഇവളുടെ ഇൻസ്റ്റാഗ്രാമിൽ പ്രൊഫൈൽ പിക്ചറായി വെച്ച് ഇൻസ്റ്റാഗ്രാമിനും നല്ല തിരിച്ചടി കൊടുക്കുകയാണ്. അവൾ 2 പേർക്കും പണി നൽകി അവിടെ നിന്നും പുറത്തോട്ട് പോകുന്നു. ഇതാണ് ആ ഷോർട്ട് ഫിലിം. ഇതിനെ ബേസ് ചെയ്താണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. ഇതുവരെ മാത്രമാണ് ഇവളെ കുറച്ച് ധൈര്യമായ പെൺകുട്ടിയെ പോലെ കാണിക്കുന്നത്, കാരണം ഷോർട്ട് ഫിലിമിൽ വന്ന സീൻസ് ആണല്ലോ. ഇതിനുശേഷം നോക്കിയാൽ ഒരു പരിധിവരെ മാത്രമാണ് അവൾക്ക് ധൈര്യമുള്ളത്. നല്ല എക്സ്ട്രീം ധൈര്യമാണെന്നൊന്നും പറയാൻ പറ്റില്ല. റെസ്റ്റോറന്റിൽ നിന്നും പുറത്തോട്ട് വന്നതും 2 പേർ ഇവളെ കണ്ട് ഭയങ്കരമായി കളിയാക്കുകയാണ്. നിന്റെ മുഖത്തിൽ എന്താണുള്ളതെന്ന് കണ്ടു, പുറകിൽ നിന്റെ വായ എങ്ങനെയുണ്ടെന്ന് കാണണമെന്നും പറഞ്ഞ് അവളെ അപമാനിക്കാൻ അവിടെ നിന്നും 2 പേരെയും തള്ളിയിട്ട് എങ്ങനെയോ കാറിൽ കയറി അവൾ രക്ഷപ്പെടുന്നു. അവിടെ കട്ട് ചെയ്താൽ അടുത്ത സീനിൽ ആ വെയിട്രസ് തടിച്ചില്ലേ, അവൾ എന്ത് ചെയ്യുകയാണെന്നാൽ ഒരു ബ്രോത്തൽ നടക്കുന്ന സ്ഥലത്തോട്ട് വരും. ഇവിടെ ആരാണുള്ളതെന്ന് നോക്കിയാൽ ആ കണ്ണില്ലാത്ത പെൺകുട്ടിയെ കാണിച്ചില്ലേ, ആ കുട്ടി ഇപ്പോൾ ടീനേജ് കുട്ടിയായി ഒരു അഡൾട്ടായി കാണിക്കുകയാണ്. കയ്യിലുള്ള കാശ് കൊടുത്ത് വെയിട്രസ് ദിവസവും ഇവിടെ പോയിട്ട് വരുന്നതാണ് മോസ്റ്റ്ലി ഹോബി ആയിട്ടുള്ളത്. അവിടെ കട്ട് ചെയ്യുന്നു. അടുത്ത 3ാമത്തെ ക്യാരക്ടർ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഒരുത്തൻ കാണാൻ കയ്യും കാലും മുഖവും എല്ലാം കൊള്ളാവുന്ന പോലെയാണ് തോന്നുന്നത്. ബട്ട് ഇവനൊരു വ്യത്യാസമായ വൈകല്യമുള്ളവനാണ്. ഇവന് നോർമലായി ഉള്ള സ്ത്രീകളെ ഇഷ്ടമല്ല, കണ്ടാൽ അറപ്പുളവാക്കുന്ന രൂപത്തിലുള്ള സ്ത്രീകളെയാണ് ഇവന് ഇഷ്ടം. ഇതറിഞ്ഞതും അവന്റെ അമ്മ അവനെ വീട്ടിൽ നിന്നും പുറത്താകുന്നു. ഇവൻ ആക്ച്വലായി ഒരു വികൃത രൂപത്തിലുള്ള സ്ത്രീയെ പ്രേമിക്കുകയാണെന്ന് തോന്നുന്നു. ആ സ്ത്രീയുടെ കൂടെ തന്നെ ജീവിക്കുമെന്നും പറഞ്ഞ് അവളെ തേടി ഇവിടെ പോവുകയാണ്. ആ സ്ത്രീയെ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നു. അവളുടെ മുഖത്തിൽ പകുതി വെന്ത പോലെ മെഴുകുതിരി ഉരുകി ഒരു സൈഡ് ഒഴുകിയാൽ എങ്ങനെയിരിക്കും അതുപോലെ പകുതി മുഖം ഉരുകിപ്പോയിരിക്കും. അവൾ തീ പൊള്ളി എരിഞ്ഞ പോലെ ഒരുത്തനുണ്ട് അവന്റെ കൂടെ സംഭവം ചെയ്യുകയാണ്. അതേ നേരം ഇവന് ഫോൺ കോൾ വരുന്നു. അവിടെ കട്ടായി അടുത്ത സീനിൽ വളർച്ചയില്ലാത്ത ഒരു കുള്ളപ്പെണ്ണിനെ കാണിക്കുകയാണ്. അവൾ ആക്ച്വലായി പ്രഗ്നന്റ് ആണെന്ന് തോന്നുന്നു. ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിൽ ആ വയറ്റിലുള്ള കുഞ്ഞും ഇവളെ പോലെ തന്നെ വളർച്ചയില്ലാത്ത കുഞ്ഞായിരിക്കുമെന്ന് അറിഞ്ഞതും ഇവൾ കരയുകയാണ്. അവിടെ കട്ട് ചെയ്താൽ അടുത്ത സീനിൽ ഈ കുള്ളപ്പെണ്ണില്ലേ, ഇവൾക്ക് ഒരു പാവയെ പോലെ വേഷമിട്ട് ഇവളെ കൊണ്ട് ഒരു TV പ്രോഗ്രാം ചെയ്യിപ്പിക്കുകയാണ്. ആക്ച്വലായി ഈ പ്രോഗ്രാം ഭയങ്കര ഹിറ്റാണ് പോലും.
ഒട്ടുമിക്ക എല്ലാ കുട്ടികൾക്കും ഈ പ്രോഗ്രാം ഇഷ്ടമാണ്. സോ ഈ പ്രോഗ്രാം കൊണ്ട് ഇവൾ ധാരാളം പണം ഉണ്ടാക്കുകയും ചെയ്തു. പണത്തിനോട് ഇപ്പോൾ ഇവൾക്ക് വലിയ താല്പര്യമില്ല. ഇവൾ പ്രഗ്നന്റ് ആണെന്ന് അറിയാതെ ഭയങ്കരമായ ജോലി ചെയ്യിപ്പിക്കുകയാണ്. എനിക്ക് നല്ല ടയർഡാണ്, അടുത്ത എപ്പിസോഡിന് വരാൻ പറ്റുമോ എന്നറിയില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് അവൾ പോകുന്നു. അടുത്ത സീനിൽ മനോരോഗ ചികിത്സാ ഡോക്ടറിനെ ഒരു അമ്മയും മകനും കാണുകയാണ്. ഇവിടെ ആ ചെറുപ്പക്കാരന് എങ്ങനെയുള്ള രോഗമെന്നാൽ ചിലപ്പോഴൊക്കെ ഇവന്റെ കാലിനെ ഇവൻ തന്നെ വെട്ടാൻ ശ്രമിക്കും. എന്തുകൊണ്ടെന്നാൽ ഇവന് കടൽ കന്യകയില്ലേ, അവന് ഒരുപാട് ഇഷ്ടമാണ് പോലും. അവരെ പോലെ തന്നെ ഇവൻ മാറാൻ ആഗ്രഹിക്കുകയാണ്. ഇവന്റെ കാലില്ലേ, അത് ഇവന്റെ കാലുകളല്ല എന്ന് ഇവൻ സ്വയം പറയുകയാണ്. കടൽ കന്യക, മീനുകൾ, ഇതിന്റെ വാലുകൾ എങ്ങനെയിരിക്കും, അതുപോലെ ഉണ്ടായിരിക്കുന്നതാണ് അവന് ഇഷ്ടമെന്ന് പറയുന്നു. സോ അവന്റെ കാലിനെ തന്നെ അവൻ പതിവായി വെട്ടാൻ ശ്രമിക്കുകയാണ്. ഈ രോഗത്തെ ഇല്ലാതാക്കാനാണ് മനോരോഗ ചികിത്സാ ഡോക്ടറിനെ ഇപ്പോൾ കാണാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഇവന്റെ അമ്മ ഒരു അബ്യൂസിംഗ് അമ്മയാണെന്ന് തോന്നുന്നു. എപ്പോ നോക്കിയാലും ഇവനെ വഴക്ക് പറഞ്ഞുകൊണ്ട് ടോർച്ചർ ചെയ്തുകൊണ്ട് തന്നെയിരിക്കും. അതുപോലെ ക്ലിനിക്കിൽ വെച്ച് തന്നെ വഴക്ക് പറയാൻ അവൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഓടിക്കളയുന്നു. ഓടിപ്പോയവൻ എന്ത് ചെയ്യുകയാണെന്നാൽ 2 ചവറ്റുകുപ്പയുടെ നടുവിൽ കിടന്നുകൊണ്ട് അവന്റെ കാല് രണ്ടും റോഡിന് നേരെ നീട്ടിവെച്ചിരിക്കും. ഏതെങ്കിലും ഒരു വണ്ടി കയറി കാലുകൾ ചതഞ്ഞു പോകട്ടെ എന്ന് ആഗ്രഹിച്ചാണ് അവൻ ഇങ്ങനെ ചെയ്യുന്നത്. അതേ നേരം നമ്മുടെ ഹീറോയിൻ കാർ ഓടിച്ചുകൊണ്ട് വരാൻ അവളുടെ കാറിന് നേരെ അവൻ കാല് നീട്ടാൻ കാലിന് മുകളിൽ കാറ് കയറി 2 കാലുകളും ചമ്മന്തിയാകുന്നു. ആരെയോ വണ്ടി കയറ്റി എന്നും പേടിച്ച് അവൾ വീട്ടിൽ പോയി ബെഡിൽ കിടന്നുറങ്ങുന്നത് പോലെ കാണിക്കുന്നുണ്ട്. അവിടെ കട്ട് ചെയ്താൽ അടുത്ത സീനിൽ ആ കുള്ളപ്പെണ്ണില്ലേ, അവൾക്ക് ഒരു മാനേജർ ഉണ്ടായിരിക്കും. അവന് കാശിന് അത്യാവശ്യമെന്ന് തോന്നുന്നു. ഇവളെ കൊണ്ട് കാശുണ്ടാക്കാൻ നോക്കുകയാണ്. ഇനിയും ഒരു 10 എപ്പിസോഡ് മാത്രം എനിക്ക് ചെയ്തതാ, അത് മതി എന്ന് അവൻ ചോദിക്കാൻ അവൾ പറ്റില്ല, ഞാൻ പ്രഗ്നന്റ് ആണെന്നും പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. അവിടെ കട്ട് ചെയ്യുന്നു. എഗൈൻ ആ പകുതി മുഖം ഉരുകിപ്പോയ പെണ്ണില്ലേ, അവളിപ്പോൾ പ്രേമിക്കുന്ന ദേഹം മുഴുവൻ പൊള്ളലേറ്റ പോലെയുള്ള ഒരു പയ്യനില്ലേ, അവർ രണ്ടുപേരെയും കാണുകയാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ പ്രേമിക്കുകയാണെന്ന് തോന്നുന്നു. അതേ നേരം മറ്റേ ഭാഗത്ത് ആ 2 കണ്ണും ഇല്ലാത്ത പെണ്ണില്ലേ, അവളുടെ കൈവശമുള്ള ആ 2 വൈരക്കല്ലിനെ ആ തടിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. അവളുടെ വീടിനെ ജപ്തി ചെയ്യാൻ പോവുകയാണ്. സോ അതിനെ അവൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഇവൾക്കറിയാതെ തടിച്ച് ആ 2 വൈരക്കല്ലെടുക്കാൻ. അതേ നേരം ഏതോ സംതിങ് റോങ് എന്ന് ഫീൽ ചെയ്ത് അവൾ എണീക്കാൻ മറ്റൊരുത്തൻ ഡോർ തുറക്കാൻ തടിച്ച് ആ 2 വൈരക്കല്ലും തിടുക്കത്തിൽ നെർവസിൽ വായിലിട്ട് വിഴുങ്ങിക്കളയും. അവിടെ കട്ട് ചെയ്താൽ ആ മാനേജർ പ്രൊഡ്യൂസറിനോട് സംസാരിച്ചു നോക്കുന്നു. ബട്ട് പ്രൊഡ്യൂസർ സ്ട്രിക്റ്റായി പറയുകയാണ്, എനിക്ക് അവൾ 10 എപ്പിസോഡ് ചെയ്തു തരണം, ഇല്ലെങ്കിൽ നിന്നെ ജോലിയിൽ നിന്ന് തെറിപ്പിക്കുമെന്ന് പറയുകയാണ്. അവൻ അവിടെ ഭയന്നുകൊണ്ടിരിക്കാൻ അവിടെ കട്ട് ചെയ്താൽ ആ തടിച്ചില്ലേ, അവൾ ടോയ്ലറ്റിൽ ഇരുന്നുകൊണ്ട് വിഴുങ്ങിയ വൈരത്തെ പുറത്തെടുക്കാൻ വേണ്ടി മുക്കി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ സാധാരണ മനുഷ്യനില്ലേ, അവൻ തന്റെ ലവറിനെ തേടി ആ വീട്ടിലോട് തന്നെ വരുന്നു. അവിടെ അവളോട് താൻ പ്രേമിക്കുന്നുണ്ടെന്ന കാര്യം ഫസ്റ്റ് ടൈം പറയാൻ പോവുകയാണ്. ബട്ട് ഇവൾ നിന്റെ കൈയും കാലും മുഖവും എല്ലാത്തിനും ഒരു കുഴപ്പവും ഇല്ല എന്നും നിനക്ക് വേറെ നല്ല പെണ്ണിനെ കിട്ടും, ദയവ് ചെയ്ത് എന്നെ വിട്ടിട്ട് പോയെന്നും പറയാൻ അവൻ പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവിടെ തന്നെ നിൽക്കാൻ, ഞാൻ മറ്റൊരു ചെറുക്കനെ പ്രേമിക്കുന്നു, അവനെ തന്നെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് പറയാൻ ഇവൻ സങ്കടത്തോടെ ലവ് ഫെയിലറായി അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. അവിടെ കട്ട് ചെയ്ത് അടുത്ത സീനിൽ നമ്മുടെ ഹീറോയിന്റെ അച്ഛൻ, നീ പുറത്തു പോയാൽ ദയവ് ചെയ്ത് ഇതുപോലെ ഒരു മാസ്ക് ഇട്ടിട്ട് പോകും, അപ്പോൾ നിന്ന് ആരും ഡിസ്റ്റർബ് ചെയ്യില്ലോ എന്നും പറഞ്ഞ് ഒരു കുതിരയുടെ മാസ്ക് എടുത്ത് അവളുടെ തലയിൽ വെക്കാൻ അവിടെ തന്നെ അവൾ പൊട്ടിക്കരയുന്നു. അവിടെ കട്ട് ചെയ്താൽ അടുത്ത സീനിൽ ആ ബ്രോത്തൽ വീടില്ലേ, അവിടെ കണ്ണില്ലാത്ത പെണ്ണ് തന്റെ വൈരക്കല്ല് കാണാനില്ല എന്നും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആ തടിച്ചു പെണ്ണ് ശക്തമായി മുക്കി നോക്കുന്നു, പക്ഷെ ഒന്നും നടക്കുന്ന പോലെയില്ല. അതിനുശേഷം ബാത്റൂമിൽ വെള്ളം പോകുന്ന ഒരു പൈപ്പ് ഉണ്ടായിരിക്കും. ആ പൈപ്പ് എടുത്ത് പുറകിൽ കുത്തിക്കയറ്റി വയറിനകത്ത് മുഴുവൻ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഫോഴ്സ് താങ്ങാൻ പറ്റാതെ ഒരു ഘട്ടത്തിൽ അവൾ മൊത്തമായി മലം വിസർജിക്കുന്നത് ഒന്ന് കാണണം. എല്ലാത്തിന്റെയും കൂടെ വൈരക്കല്ലും തെറിച്ചു വീഴുന്നു. ഹമ്മോ, വൈരക്കല്ല് കിട്ടിയെന്ന് അവൾ സന്തോഷപ്പെടുകയാണ്. അവിടെ കട്ട് ചെയ്താൽ അടുത്ത സീനിൽ നമ്മുടെ ഹീറോയിൻ അതേപോലെ തെരുവിൽ ഒരു വശത്ത് നടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ 2 പൂവാലന്മാർ വീണ്ടും അവളെ പിടിക്കുകയാണ്. സ്റ്റാർട്ടിംഗ് സീൻ വന്നില്ലേ, അവർ തന്നെ ഇപ്പോൾ ഇവളെ പിടിച്ച് ഒരു ഇടവയിൽ കൊണ്ടുപോയി അവളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ 2 സൈക്കോകൾക്ക് അറിയില്ല ആക്ച്വലായി ആ വായുകളെടുത്ത് പല്ലുണ്ടാകുമെന്ന്. അവിടെ കിടന്ന് അലറുകയാണ് അവൻ. അതോടെ ആ സീൻ കട്ടാകുന്നു. ഒരു സൂട്ട് കേസ് മുഴുവൻ പണമെടുത്തോണ്ട് ആ മാനേജറില്ലേ, അവൻ ആ കുള്ളപ്പെണ്ണിനെ കണ്ട്, നീ തീർച്ചയായും എപ്പിസോഡ്സ് തീർത്തു തരണം, ഇല്ലെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമാണെന്ന് ആ കുള്ളപ്പെണ്ണിനെ ഭയങ്കരമായി ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടെൻഷനായ അവൾ ആ സൂട്ട് കേസില്ലേ, മുഴുവൻ പണമുള്ള സൂട്ട് കേസ് എടുത്ത് ജനാലവയിൽ കൂടി എറിയാൻ, എന്റെ പണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാനേജർ ജനാലയിൽ കൂടി ചാടാൻ താഴെ വീണവൻ തലയിടിച്ച് രക്തമൊലിച്ച് മരിക്കുന്നു. അതേ നേരം ഇവിടെ തീ പൊള്ളലേറ്റ പോലെ ഒരുത്തനില്ലേ, അവൻ വരുന്നു. ആ പണം കണ്ടതും ഉടനെ എടുത്തോണ്ടുപോയി തന്റെ ലവറിന് കൊടുക്കുകയാണ്. അവിടെ കട്ട് ചെയ്താൽ അടുത്ത സീനിൽ നമ്മുടെ ഹീറോയിൻ ഒരു പാലത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു വികൃതമായ രൂപത്തിൽ പിറന്നുപോയല്ലോ എന്ന് സങ്കടപ്പെട്ടുകൊണ്ട് സൂസൈഡ് ചെയ്ത് മരിക്കാനായി ട്രൈ ചെയ്യുകയാണ്. അതേ നേരം അവിടെ നോർമലായ മനുഷ്യനില്ലേ, അവനും തനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഗേൾഫ്രണ്ട് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് സൂസൈഡ് ചെയ്ത് ചാകാൻ ശ്രമിക്കാൻ. അതേ നേരം ഇവിടെ ഈ പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, അത് കണ്ട് അവൻ അവളുടെ അടുത്തോട്ട് പോകുന്നു. അടുത്തുപോയി കണ്ടപ്പോഴാണ് അവന് മനസ്സിലാകുന്നത്, അവളുടെ മുഖത്തിലെ വികൃതമായ ശരീരഭാഗം കണ്ടതും അവൻ മയങ്ങി പോവുകയാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ അവന് പ്രണയം തോന്നുന്നു.
അവിടെ കട്ട് ചെയ്താൽ അടുത്ത സീനിൽ ആ തടിച്ച് കയ്യിലുള്ള ആ 2 വൈരക്കല്ലെടുത്തോണ്ട് ആ കണ്ണ് കാണാത്ത പെണ്ണിനെ കണ്ട് എന്നെ ക്ഷമിക്ക്, ഞാനാണ് ആ വൈരക്കല്ലിനെ കട്ടതെന്നും പറഞ്ഞ് ആ വൈരക്കല്ല് കൊടുക്കാൻ, എന്നെക്കാളും ഈ വൈരക്കല്ല് നിനക്കാണ് ആവശ്യം, ദയവ് ചെയ്ത് നീ എടുത്തോ, നിന്റെ വീടിനെങ്കിലും തിരിച്ചു പിടിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് ആ വൈരക്കല്ല് കൊടുത്തു വിടുകയാണ്. നമ്മുടെ ഹീറോയിൻ അവളെ ഇപ്പോൾ പ്രേമിക്കുന്ന ആ നോർമൽ മനുഷ്യനില്ലേ, അവനെ വിളിച്ചുകൊണ്ട് അവളുടെ വീട്ടിലോട്ട് പോകുന്നു. അവിടെ പോയതും ടിവിയിൽ ന്യൂസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ആ കണ്ണില്ലാത്ത പെണ്ണും തടിച്ചിയും രണ്ടുപേരും പ്രേമിക്കാൻ തുടങ്ങുന്നു. മറ്റൊരു ഭാഗത്ത് ആ കുള്ളപ്പെണ്ണില്ലേ, അവൾ പ്രസവിക്കുന്നു. ആ ന്യൂസിൽ ഹീറോയിൻ ആരെയെ വണ്ടി കയറ്റി കൊന്നെന്ന് വിചാരിച്ചിരിക്കുമല്ലോ. ആക്ച്വലായി അതിനെക്കുറിച്ചുള്ള സത്യങ്ങൾ ടിവിയിൽ പറയുന്നുണ്ട്. അവൻ കടൽ കന്യക പോലെ ആകണം എന്ന് ആഗ്രഹിച്ച് അവന്റെ കാലിനെ തന്നെ വാണ്ടഡായി റോഡിൽ വെച്ച് ഏതെങ്കിലും വണ്ടി വന്ന് കാലുകൾ കഷ്ണങ്ങളാകൂലേ എന്ന് ട്രൈ ചെയ്ത് രക്തമൊഴുകി അവൻ ചത്തുപോയിരിക്കും. സോ കുറ്റബോധത്തിൽ ഉണ്ടായിരുന്ന നമ്മുടെ ഹീറോയിനും ഫസ്റ്റ് ടൈം ആ കുറ്റബോധത്തിൽ നിന്നും മുക്തയാകുന്നു. ഇവിടെ ആ നോർമലായ മനുഷ്യനില്ലേ, അവൻ തന്റെ ലവറിന് ഹീറോയിന് ആദ്യ ചുംബനം മുഖത്തിൽ ആ മലദ്വാരത്തിലൂടെ നൽകുന്ന പോലെ കാണിക്കുകയാണ്. അതോടെ ഈ സിനിമയുടെ കഥ അവസാനിക്കുന്നു. വീണ്ടും മറ്റൊരു സിനിമയുമായി ഉടൻ കാണാം. താങ്ക് യു.